ഇവിടുന്ന് വരാൻ പറ്റൂല ഷൂട്ടിങ്ങിലാണ്. ആ ഓക്കെ. ഞാനിവിടെ വീഡിയോ ഷൂട്ടിങ്ങിലാണ്. വീഡിയോ ഷൂട്ട് പൊളിച്ചാ. എൻ്റെ പേര് നിസാം. ഞാൻ ഇവിടെ മലപ്പുറത്തുനിന്ന് വരുന്നത്. ഞാൻ ഇവിടെ DIAT പഠിച്ചിറങ്ങിയതാണ്. 2 മാസം ട്രെയിനിങ് ഉണ്ടായിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞ് ഇപ്പോൾ അപ്ഡേഷൻ ക്ലാസ്സിന് വന്നതാണ്. അപ്പോൾ അപ്ഡേഷൻ ക്ലാസ്സിന് വന്നിട്ടാണ് ഒന്നുകൂടി സെറ്റായത്. എല്ലാ കാര്യങ്ങളും ഒന്ന് ഇതായി. ഞാൻ സംഭവം വെറുതെ അടക്കിയേനു. പിന്നെ പണ്ട് മുതലേ മൊബൈലിനോട് ഒരു താല്പര്യം ഉണ്ടായതുകൊണ്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നത്. നല്ലൊരു ഫീൽഡാണിത്. ഇവിടുത്തെ സാറുമാരായാലും എല്ലാവരും കമ്പനി ഫേസിലേ കാര്യം എല്ലാ കാര്യങ്ങൾക്കും ഉഷാറാണ്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. ഓൻ്റെ അതിലാണ് ഇവിടേക്ക് വരാനുള്ള സാഹചര്യം. അവിടെ വന്ന് ഞാൻ 6 മാസം ഇവിടെ പഠിച്ച് പിന്നെ ട്രെയിനിങ് 2 മാസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഷോപ്പിൽ തന്നെ ആയിരുന്നു. പിന്നെ അവിടെ 2 മാസം ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെ അവിടെ തന്നെ എനിക്ക് എന്താ പറയുക ഞാൻ പണിക്ക് തന്നെ നിന്ന് അവിടെ തന്നെ ആയിരുന്നു. പിന്നെ അവിടെ പണിക്ക് നിന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞുള്ള അപ്ഡേഷൻ വന്ന് അങ്ങനെ കുഴപ്പമില്ല. ഇൻസ്റ്റിറ്റ്യൂട്ട് ആർക്കും വരാൻ പ്രശ്നമൊന്നുമില്ല. എൻ്റെ പേര് തന്നെ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഇങ്ങോട്ട് വരുന്നത് ഈ കോഴ്സ് പഠിക്കാനായിട്ട്. അപ്പോൾ 5 മാസത്തെ കോഴ്സും 2 മാസത്തെ ട്രെയിനിങ്ങും കഴിഞ്ഞിറങ്ങി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഈ അപ്ഡേഷൻ ക്ലാസ്സിന് വരുന്നത്. അപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഈ അപ്ഡേഷൻ ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് കൂടുതൽ പറ്റണ ഒരു ഇതായിരുന്നു. എനിക്ക് ഇവിടുന്ന് 2 മാസത്തെ ട്രെയിനിങ് അത് ആലപ്പുഴയിലായിരുന്നു. ആലപ്പുഴയിൽ 2 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെ ഇവിടെ അപ്ഡേഷൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ കൊണ്ട് വന്നത്. അപ്ഡേഷൻ ക്ലാസ്സിന് ഇപ്പോൾ നമുക്ക് പുതിയ ലേറ്റസ്റ്റ് ഫോൺ iPhone 14 ബോർഡുകളും അതിനുള്ള എക്യുപ്മെൻറ്റ്സും നമുക്ക് പരിചയപ്പെടുത്തി തന്നു. നമുക്കത് ഉപയോഗിക്കാനുള്ള ഒരു അവസരം ഉണ്ടായി തന്നു. അപ്പോൾ എന്തുകൊണ്ടും ഇപ്പോൾ നിലവിൽ നമുക്ക് പറ്റാവുന്ന ഏറ്റവും നല്ല ഒരു ഇതാണ് DIAT നമുക്ക് പ്രൊവൈഡ് ചെയ്യണത്. എൻ്റെ പേര് ഫാറൂഖ് എന്നാണ്. ഞാൻ ഇങ്ങനെ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എൻ്റെ DIAT എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഞാൻ വരാൻ കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ബ്രദർ എനിക്കിങ്ങനെ ഇവിടുത്തെ യൂട്യൂബിൽ ഇങ്ങനെ വിട്ടതാണ്. വീഡിയോസും കാര്യങ്ങളൊക്കെ വിട്ടുതന്നപ്പോൾ നോക്കിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് തോന്നി. അപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു എങ്ങനെയാണ് അപ്പോൾ അവിടെ റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ റൂം ഇപ്പോൾ ഹോസ്റ്റൽ സൗകര്യമുണ്ട്, അത് ഫ്രീ ആണെന്നുള്ള കാര്യം ഇവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരാൻ കാരണം. അപ്പോൾ 2 മാസം ട്രെയിനിങ് ഉണ്ടായിരുന്നു. എറണാകുളത്തായിരുന്നു. അവിടെ ട്രെയിനിങ് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ അപ്ഡേഷൻ ക്ലാസ്സിന് അപ്ഡേഷൻ ക്ലാസ് 3 ദിവസത്തെ ഒരു അപ്ഡേഷൻ ക്ലാസ് ഉണ്ട്. അതിന് വന്നതാണ്. അപ്ഡേഷൻ ക്ലാസ് ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല അപ്ഡേഷൻ ക്ലാസ് തന്നെ ആയിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും പാടെ അപ്ഡേഷൻ ക്ലാസ്സിന് ഇരുന്നപ്പോൾ ഒന്നും പാടെ സാറ്റിസ്ഫൈഡ് ആയി ഞാൻ. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ഫോണായ iPhone 14 ബോർഡ് സാൻഡ്വിച്ച് ബോർഡ് ചേഞ്ചിങ്ങും നമുക്ക് ഇപ്പോൾ കാണിച്ചു തന്നു. സാറുമാരായാലും എല്ലാവരും ഒന്ന് കാണിച്ചു തന്നു. അപ്പോൾ DIAT എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തുകൊണ്ടും ബെറ്ററാണ്. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.